എടാ ഏത് ടോണാ പറത്തുന്നത്? ഡ്രോൺ ഒന്ന് കാണിക്കാവോ? എവിടെ എവിടെ ഒന്ന് പൊക്കേ, അതിന്റെ ആൾട്ടിറ്റ്യൂഡ് ഒന്ന് കാണിച്ചേ. പൊക്കേ. സി 7-inch ഡ്രോൺ പൊങ്ങി പോകുന്നു നമ്മുടെ കൈമറ 7. സാധനം അങ്ങ് എത്തിയിട്ട് സൗണ്ട് ഉണ്ട് കേട്ടോ. ആ ബീച്ചിലോട്ട് വിട്ടെ. അങ്ങറ്റത്ത് വരത്തെ. അതെ അതെ, ജസ്റ്റ് ഒന്നിട്ടേ. നീ അവിടെ പോയി തന്നെ ഇടണോ? ഓ അങ്ങെത്തി. സാക്ഷി ഇന്ന് സൗണ്ട് ഇല്ല കേട്ടോ. ഓ ഇതാ ഒരു ബീപ്പ്. ബാറ്ററിയെല്ലാം സെറ്റ് ചെയ്യണം ഇനി ഇതിലേ. ഒരു എനിക്ക് തോന്നുന്നൊരു എത്ര ആക്കണം? 19. ആ 19, 18, 17 ഇട്ടിട്ടുണ്ട്. ലാൻഡിങ് അല്ലേ? ഓ കേട്ടോ. സെറ്റേഷ് എങ്ങനെയുണ്ട്? പവറുണ്ട്. തന്നെ ഇപ്പൊ ഓവർ ഹീറ്റ് ഇല്ലല്ലോ. ക്ലൈമറ്റിന്റെ ആയിരിക്കാം. ഞാൻ ചൂടുള്ളപ്പം പക്ഷെ അത്യാവശ്യം ലോങ് ഒക്കെ പോയി അങ്ങ് ഹൈറ്റില്ല. പിന്നെ ഇടയ്ക്ക് ഡൈവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ആ എയർ ഫ്ലോ വന്നോണ്ടായിരിക്കും ഹീറ്റ് ആവാത്ത.